ഹലോ ഫ്രണ്ട്സ്, ഏഞ്ചിലേവരിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയുടെ വിഷയം ബേഡ്സുകളുടെ DNA അതെങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മുടെ കാണുന്ന ബേഡുകൾ ഏകദേശം DNA എടുത്തു കഴിഞ്ഞ ബേഡാണ്. ഏകദേശം 6 മാസം പ്രായമായിട്ടുള്ള ബേഡുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത പെയറിങ് നിങ്ങളൊക്കെ വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അടുത്ത പെയറിങ്ങിന് സെറ്റാക്കി ഇട്ടേക്കാണ്. പെയർ സെറ്റാക്കാനും അതുപോലെ തന്നെ മ്യൂട്ടേഷന് വേണ്ടിയൊക്കെ സെറ്റാക്കി ഇട്ടേക്കാൻ ബേഡുകൾ സ്പ്ലിറ്റുകളുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് ബേഡുകളുടെ പെയർ ചെയ്ത് അതിൻ്റെ അകത്ത് ഇറക്കിയ ബേഡുകളുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ അതുപോലെ തന്നെ ഫെലോ അതിൻ്റെ സ്പ്ലിറ്റ് ബേഡുകളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതിന് അടുത്ത പെയറിങ്ങിന് പെയർ സെറ്റാക്കാൻ വേണ്ടി ഒരുമിച്ചിട്ടൊക്കെയാണ് ബേഡുകൾ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു DNA കുറിച്ച്. ഷോർട്ട് വീഡിയോ ചെയ്തത് DNA എങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ 1-2 കമൻറ്റ് നമുക്ക് വന്നായിരുന്നു. ബേഡുകൾ DNA എടുക്കുന്ന വീഡിയോസ് ഒരുപാട് യൂട്യൂബിലുണ്ട്, പക്ഷേ അത് DNA എടുത്തതിന് ശേഷം അത് എവിടെയാണ് ഇറക്കണത് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ വാട്സപ്പിൽ വന്ന ആൾക്കാർക്ക് നമ്മൾ അതിനുള്ള ആൻസർ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഓർത്ത് വന്നാൽ യൂട്യൂബിലൊരു വീഡിയോ ഇട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം. അപ്പോൾ നമ്മൾ DNAക്ക് നമ്മൾ ശരിക്ക് ഞാൻ എൻ്റെ ഇവരിൽ DNA എടുക്കുന്നത് ഫെദർ സാമ്പിൾസാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ DNA എന്ന് പറഞ്ഞാൽ DNA എടുത്താൽ മാത്രമേ ആഫ്രിക്കൻ ലവ് ബേഡ്സിൽ നമുക്ക് മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. ബോൺ ചെക്കിങ് ചെയ്താലും അത് ചെയ്യുന്ന ആൾക്കാർ വരെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് 100% ആയിട്ട് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല മെയിലും ഫീമെയിലും ഏതാണ്. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ നമ്മൾ ഫെദർ സാമ്പിൾ എടുത്ത് ഞാൻ ചെയ്യണത് എൻ്റെ ഇവർ ചെയ്യണത് ബേഡുകളുടെ ഫെദർ സാമ്പിൾ എടുത്ത് കഴിച്ചിട്ടാണ് ഞാൻ DNA ടെസ്റ്റ് നടത്തുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ ഫ്ലൈയിങ് കേജാണ് ഇപ്പോൾ കാണുന്നത് ബേഡുകൾ. ഇപ്പോൾ നമ്മൾ DNA എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് മാറ്റും. ഒരു എന്താ പറയുക ഡിഫറെൻറ്റ് ലൈനേജിൽ നിന്ന് വന്ന ബേഡുകളെ സെറ്റാക്കിയിട്ട് നമുക്ക് പെയറാക്കേണ്ട ഏതാണ് മെയിൽ ഏതാണ് ഫീമെയിൽ ഏതാണ് നോക്കിയിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതിൽ നമുക്ക് ഇത്ര ബേഡുകൾ പെയറായിട്ടുള്ള ബേഡുകളുണ്ട് അതിൻ്റെ അകത്ത്. ഇപ്പോൾ ലൂട്ടിനോ ഫിഷറും അതുപോലെ തന്നെ ഇനോ സ്പ്ലിറ്റാണത്, അതും പെയറായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പുതിയ എടുക്കേണ്ട ബേഡുകൾ വെച്ചാൽ ഈ ബാച്ചാണ്. ഇപ്പോൾ ഇതിൽ ലുട്ടിനോ ഒപ്പലൈൻ ഉണ്ട്, അതുപോലെ തന്നെ SF വയലറ്റ് ഒപ്പലൈൻ ഉണ്ട്, യൂവിങ് ഒപ്പലൈൻ ഉണ്ട്, അതുപോലെ തന്നെ വൈൽഡിൽ നിന്ന് ഇറങ്ങിയേക്കണ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഒപ്പലൈൻ, അതുപോലെ തന്നെ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ. അപ്പോൾ അങ്ങനെയുള്ള ബേഡുകളൊക്കെയാണ് ഈ 5 ബേഡുകളുണ്ട് DNA എടുക്കാൻ നമുക്ക്. അതുപോലെ തന്നെ മാസ്ക് വെറൈറ്റിയിൽ നമുക്കുണ്ട് കുറച്ച് ബേഡുകൾ, ഏകദേശം 8ഓളം ബേഡുകളുണ്ട്. ഇത്തരം ബേഡുകൾ നമുക്ക് DNA എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണത്. അപ്പോൾ തുടക്കക്കാർക്ക് DNA എടുക്കാൻ ഉള്ള സംശയങ്ങൾ ചോദിച്ച ആൾക്കാരും അതുപോലെ തന്നെ ഇനി ബേഡുകൾ DNA എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർക്കും വേണ്ടി ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസൊക്കെ മൊത്തം ഇടുന്ന വീഡിയോസ് മൊത്തം ഞാൻ അപ്പം ചെയ്യണ കാര്യങ്ങൾ അത് ആ അപ്ഡേറ്റാണ് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ ഇവരിൽ ബേഡുകളെ DNAക്ക് എടുക്കുന്നൊരു പ്രായപരിധി ഉണ്ട്. ഒരു 2.5 മാസം കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ ബേഡുകൾ DNAക്ക് അതിൻ്റെ ഫെദർ സാമ്പിൾ എടുക്കുകയുള്ളൂ. അല്ലാതെ എഗ്ഗ് വിരിഞ്ഞ ഉടനെ അതിൻ്റെ ഫെദറൊക്കെ വന്ന ഉടനെ അത് സെൽഫ് ഈറ്റിംഗ് ആണ് മുമ്പ് തന്നെ DNA എടുത്ത് വിടുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല. കണ്ടിട്ടുണ്ടാവും നിങ്ങൾക്ക് ഈ ബേഡുകളൊക്കെ ചിക്സുകളായിട്ടതും പിന്നെ അതുപോലെ തന്നെ ഫ്ലൈങ് കേജിലേക്ക് മാറ്റണതും ചെറിയ ഫ്ലൈങ് കേജിലേക്ക് മാറ്റണതൊക്കെ വീഡിയോസ് ഇതിൻ്റെ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയമായി ഇപ്പോൾ 2.5 മാസം കഴിഞ്ഞ് ബേഡുകൾ. അപ്പോൾ ആ സമയത്തിലാണ് ഞാൻ DNAക്ക് വിടുന്നത്. ഇപ്പോൾ DNAക്ക് ഞാൻ ഇറക്കണമെന്ന് വെച്ചാൽ പ്രണീതിയിലേക്കാണ് ഞാൻ ബേഡുകൾ DNA എൻ്റെ സാമ്പിളുകൾ ഞാൻ ഇറക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഞാൻ ഗ്രൂപ്പ് വഴിയാണ് ഞാൻ ബേഡുകൾ DNA ഇറക്കുന്നത്. അതായത് തൃശ്ശൂർ ഗഡീസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. അത് തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള ഗ്രൂപ്പാണ്. അതിൽ ഒരുപാട് മെമ്പേഴ്സുണ്ട്. അതിലിപ്പോൾ ആഫ്രിക്കൻ ചെയ്യുന്ന ടീമുണ്ട്, അതുപോലെ തന്നെ കൊണൂർ, അതുപോലെ തന്നെ ഫിഞ്ചസ്, പിന്നെ വലിയ മക്കാവോ അങ്ങനെയുള്ള ബേഡുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അതിൽ പെട്ടാണ്. നമുക്കിപ്പോൾ ഒരുപാട് ബേഡുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗ്രൂപ്പ് ത്രൂ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ DNA എടുക്കുന്നതിൻ്റെ ചാർജിൽ വ്യത്യാസം വരും. ഒരു ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടും. ഞാൻ ആ ഗ്രൂപ്പ് ത്രൂ ആണ് അഴക്കണത്. അപ്പോൾ എനിക്കതിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അഴക്കണതിൻ്റെ DNA എടുക്കണതിൻ്റെ വ്യത്യാസമുണ്ട് എനിക്ക്. അതായത് സംഖ്യയിൽ ചെറിയ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് 200-250 വരും. ഇതിനാകുമ്പോൾ നമുക്കൊരു 160 ഒരു
ബേഡിൻ്റെ DNA എടുക്കുന്നത് 160 രൂപ വരും. പിന്നെ അതുപോലെ തന്നെ 10 സാമ്പിളിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ കൊറിയർ ചാർജ് ഇപ്പോൾ നമുക്ക് DNA കാർഡും മറ്റും വിട്ട് തന്നെ അതിൻ്റെ ചാർജ് അവർ ഈടാക്കുന്നതല്ല. അപ്പം അങ്ങനെ ഇപ്പോൾ ഗ്രൂപ്പ് വഴിയാണ് ഞാൻ അഴക്കണത്. അപ്പോൾ ബേഡുകളെ നമ്മൾ ഇപ്പോൾ ആവശ്യത്തിന് ഇപ്പോൾ മാസ്ക് വെറൈറ്റി ബേഡുകളെ പിടിച്ച് നമ്മൾ ഫ്ലൈങ് കേജ് ഇങ്ങനെ വട്ടവല പോലെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ വീട്ടിൽ ബേഡുകൾ പിടിക്കണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു കേജ് എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് മാത്രമേ നമ്മൾ DNA നമ്മൾ സാമ്പിൾ എടുക്കാൻ നോക്കണം. അപ്പോൾ ഈ ഓപ്പണായിട്ടുള്ള പ്ലേസിൽ നമ്മൾ ബേഡുകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൂടുതലാക്കും. ഇപ്പോൾ ഏതൊക്കെ ബേഡുകളാണ് DNA എടുക്കണം എന്ന് ആവശ്യമുള്ള നോക്കിയിട്ട് ആ ബേഡുകളെ പിടിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു കേജിലാക്കും. അതിനുശേഷം വീണ്ടും അകത്തോടെ ഏതെങ്കിലും റൂമിലേക്ക് അടച്ചിട്ട് മാത്രമേ DNA നമ്മൾ എടുക്കുകയുള്ളൂ ബേഡുകളിലാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ ബേഡുകളിൽ പിടിച്ച് ഇതിലേക്ക് ഇടണം. അതിനുശേഷം നമ്മൾ DNA എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ ആ കോർണറിൽ, അതായത് ഫ്ലൈയിങ് ഫെതർ നമ്മുടെ ബോഡിയോട്ട് ചേരുന്ന ഭാഗമുണ്ട്, അവിടുത്തെ യങ് ഫെതേഴ്സാണ് എടുക്കാൻ പോകുന്നത്. അത് തന്നെ നമ്മളിപ്പോൾ ആ ഫെതർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ എടുക്കുന്നതിൻ്റെ ആ തുമ്പ് ഭാഗത്ത് ഒരു കാരണവശാലും ടച്ച് ചെയ്യാതെ പറിച്ച് നമ്മൾ കറക്റ്റായിട്ട് ആ കവറിൽ ഇട്ടിട്ട് അടച്ച് കളയണം. എന്നാലും കറക്റ്റായിട്ട് സാമ്പിൾ നമുക്കത് അതിൻ്റെ DNA കറക്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മുടെ പേര്, ഏവിയറിൻ്റെ പേര്, റിംഗ് നമ്പർ, പിന്നെ സ്പീഷ്യസിൻ്റെ പേര്, വൈൽഡ് മാസ്കുള്ള സ്പീഷ്യസ് ഏതാണെന്ന് വെച്ചാൽ ആ ബേഡുകളുടെ പേര് അതിൽ ആഡ് ചെയ്യുക. നേരത്തെ നമ്മൾ ചെയ്തു പോലെ ഇപ്പോൾ ഇത് വൈൽഡ് മാസ്ക്, നേരത്തെ ഇതിന് മുമ്പ് നമ്മൾ കണ്ടത് പാസ്റ്റിൽ വൈൽഡ് മാസ്കാണ്. ഇത് വൈൽഡ് മാസ്ക് ബെൽജിയം. അപ്പോൾ അങ്ങനെ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും എടുക്കേണ്ടത് യങ് ഫെതേഴ്സാണ്. ഫ്ലൈയിങ് ഫെതറിൻ്റെ അതോട് ചേരണത്, ബോഡിയും ആ ഫ്ലൈയിങ് ഫെതറും കൂടി ചേരുന്ന ഭാഗത്തോട്ടുള്ള ആ ഫെതറാണ് നമ്മൾ പറിച്ച് കൊടുക്കേണ്ടത്. അതെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് ഇത്ര നാൾ നമ്മൾ DNA എടുത്തതിൻ്റെ റിസൾട്ടിലാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞത് കറക്റ്റ് റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അല്ലാതെ ഇപ്പോൾ നേരത്തെ വേറെ വീഡിയോസൊക്കെ നമുക്ക് കാണാറുണ്ട്, എൻ്റെ ഇത് റമ്പിൻ്റെ അവിടെ നിന്ന് എടുക്കാൻ പറയും, അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുക ഈ ടെയിലിൽ നിന്ന് എടുക്കാൻ പറയും. അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇതെടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. ഇത് വെറ്റിനറി ഡോക്ടർമാർ പറഞ്ഞ കാര്യങ്ങളാണ്. DNA എടുക്കുമ്പോൾ ഇപ്പോൾ ഈ നമ്മൾ അഴക്കണ സ്ഥലത്ത് അവർ തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ എൻ്റെ ചേരണ ഭാഗത്തിൻ്റെ യങ് ഫെതേഴ്സ് എടുത്ത് വിടാനാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ ഇങ്ങനെ DNA എടുക്കുക. ആദ്യം വിട്ടപ്പോഴും എനിക്ക് അറിയില്ലായിരുന്നു ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട്. പിന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇങ്ങനെ എടുക്കണതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയേക്കണത്. അങ്ങനെ ഓരോ ബേഡിനെ DNA ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ അത് പാർ ബ്ലൂ DF വയലറ്റ് കോളർ മാസ്ക് അതിൻ്റെ ഇപ്പോൾ എടുക്കുന്നത്. എപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ പിടിക്കരുത്. ഫെദർ എടുത്തിട്ടുണ്ടെങ്കിൽ അതേപടി തന്നെ കവറിലേക്ക് ആക്കുക, ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മൾ തുറക്കരുത്. മാസ്കുകൾ DNA എടുത്ത് കഴിഞ്ഞ് 8 ബേഡുകളുണ്ടായിരുന്നു. അതിൻ്റെ DNA എടുത്ത് 3 ബേഡിനെ ഇപ്പോൾ കാണിച്ച്, ബാക്കിയെല്ലാം സെയിം കളറായതുകൊണ്ട് പിന്നെ അതിനെ പിടിച്ച് കാണിക്കാൻ. അപ്പോൾ അടുത്ത് നമ്മൾ വൈൽഡ് എന്നറിയിക്കണ ഒപ്പലൈൻ, അതുപോലെ സ്പ്ലിറ്റ് ഒപ്പലൈനാണ് അങ്ങനെ പിടിച്ചേക്കണം. ഇതേപോലത്തെ ഒരു വട്ട പോലെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാനും അവരിടാനൊക്കെ സുഖമായിരിക്കുള്ളൂ. പെട്ടെന്ന് ബേഡുകൾ കയ്യിൽ നിന്ന് പറന്നു പോകില്ല, കൊത്തും കിട്ടില്ല. ഇത് നല്ല രീതിയിൽ കൊത്തും, നമ്മുടെ കൈ നല്ല രീതിയിൽ കടിക്കും. അപ്പോൾ മുറിയാനൊക്കെ ചാൻസ് ഉണ്ട്, ഇഞ്ചുറി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലത്തെ വട്ടവല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബേഡുകൾ എടുക്കാനൊക്കെ ഭയങ്കര സുഖമായിരിക്കും. പിന്നെ അതുപോലെ ഗ്ലൗസ് ഓർഡർ പെട്ടെന്ന് നല്ലതാണ്, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കടിയൊക്കെ കിട്ടാം. അപ്പോൾ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗസൊക്കെ ഇട്ട് പിടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ തന്നെയാണ്, സെയിം നിങ്ങൾ കാണുന്ന രീതിയിൽ അങ്ങനെയാണ് ഫെദർ എടുക്കേണ്ടത്. ഫെദർ സാമ്പിൾ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ഒരു 3 4 അല്ലെങ്കിൽ 5 അഞ്ചെണ്ണങ്ങൾ എടുത്തിടുന്നതായിരിക്കും ബെറ്റർ. അത് ഒരുമിച്ച് പറിക്കരുത്, ഇങ്ങനെ ഓരോരോ ഇതായിട്ട് പറിക്കുക. യങ്ങായിട്ടുള്ള ഫെദർ സൈഡിൽ നിന്ന് പറിച്ചെടുക്കുക. അതിന് ശേഷം അത് കവറിലിട്ട് ക്ലോസ് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ ഒരു 5 പീസ് അവിടെ കൊണ്ടുവന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരെണ്ണത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ അവർ തന്നെ പറയാറുണ്ട്, ഒരു 5 സാമ്പിളെങ്കിലും 5 പീസെങ്കിലും ഇടാൻ പറയാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പറയാറുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അങ്ങനെ എടുത്ത് വിടണം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ DNA എടുത്തതിന് ശേഷം നമുക്ക് ബേഡുകളെ കറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഏത് ബേഡിനോട്ട് പേര് സെറ്റ് ചെയ്യണം. നമുക്കിപ്പോൾ ഡിഫറെൻറ്റ് ലൈനേജൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ നമ്മൾ DNA കറക്റ്റായിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് DNA എടുക്കാണ്ട് നമ്മൾ ഒരു ഫ്ലൈയിങ് കേജിൽ കിട്ടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ
നമുക്ക് ആ ഡിഫറെൻ്റ് ലൈനേജ് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ രണ്ട് പേരൻസിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് പേര് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊരു DNA എടുത്തിട്ട് ഇപ്പോൾ ഒരു പേരൻസിൻ്റെ ഫീമെയിൽ അതുപോലെ മറ്റേ പേരൻസിൻ്റെ മെയിൽ അങ്ങനെ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പേര് ഇങ്ങനെ മെയിൽ ഫീമെയിൽ കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേര് സെറ്റാക്കി എടുക്കാൻ നല്ലതാണ്. അങ്ങനെ പേര് ചെയ്യാൻ പാടുള്ളൂ ശരിക്കും. അയാളുടെ സെയിം ലൈനേജ് ഒരു കാരണവശാലും പേര് ചെയ്ത് നമ്മൾ വളരെ കൊടുക്കുമെങ്കിൽ തന്നെ കൊടുക്കരുത് അങ്ങനെ. അപ്പോൾ ഈ DNA എടുക്കുന്നത് നമുക്ക് ആ കാര്യത്തിനൊക്കെ എളുപ്പമാണ് നമുക്ക് അങ്ങനെ DNA എടുക്കുമ്പോൾ. ഇപ്പോൾ ഈ കാണുന്ന ബേർഡ് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ, അത് വൈൽഡ് ഗ്രീൻ ഫിഷർ അതുപോലെ തന്നെ ഒപ്പലൈനിൽ ഇറങ്ങിയ ജെനറ്റിക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഫീമെയിലാണ് വരുള്ളൂ. അതായത് മെയിൽ ഒപ്പലൈനും ഫീമെയിൽ ഫിഷറും ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് ഫീമെയിൽ ഇറങ്ങുന്ന എല്ലാം ഒപ്പലൈനായിരിക്കുള്ളൂ, മറ്റേത് സ്പ്ലിറ്റ് ഒപ്പലൈനായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് ബേർഡിനെ കിട്ടി, ഒരെണ്ണം ഒപ്പലൈനും അതുപോലെ തന്നെ സ്പ്ലിറ്റ് ഒപ്പലൈനും. പക്ഷേ നമ്മൾ DNA എടുക്കുകയെന്ന് വെച്ചാൽ കൊടുക്കാൻ നമുക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും DNA സഹിതം വെച്ചാൽ ഞാൻ കൊടുക്കുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ അതിനാണ് ഞാൻ എടുത്തിരുന്നത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ബേർഡ് ലുട്ടിനോ ഫിഷർ ഒപ്പലൈൻ റെഡ് കൂടിയത് അതിൻ്റെ ഒരു ബേർഡാണത്. രണ്ട് പീസ് ഇപ്പോൾ ഏകദേശം DNA എടുക്കാനുള്ള പ്രായത്തിലൊന്നുണ്ട്. പിന്നെ ചിക്സുകളാണ് ഏകദേശം 1.5 മാസം പ്രായമായിട്ടുള്ള ബേർഡ്. പിന്നെ ഏകദേശം 3 മാസം ആകുമ്പോൾ 2.5-3 മാസം. അപ്പോൾ അതിൻ്റെ നേരത്തെ ഫെദർ എടുക്കണമെന്നാകുമ്പോൾ നേരത്തെ പറഞ്ഞത് അതേ രീതി തന്നെ. പിന്നെ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കണമെന്ന് അത് ജസ്റ്റ് കാണിക്കാനാണ് ഇത്ര ബേർഡുകളെടുത്ത് ഓരോ കളർ നോക്കിയിട്ട് കാണിച്ചു തന്നത്. ഇതിപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ അതിൻ്റെ കൂടെ തന്നെ സിബ്ലിങ്സാണ്. അതിൻ്റെ കൂടെ തന്നെ ഇറങ്ങിയ ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ഒപ്പലൈൻ വൈൽഡ് ആണ് അതിൻ്റെ ഫീമെയിൽ ഫിഷർ, മെയിൽ ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ. അപ്പോൾ അതിൻ്റെ ബേർഡാണ്. അതിൻ്റെ മാർക്കിങ് കണ്ട പെട്ടെന്ന് മനസ്സിലാവും. വൈൽഡ് ബേർഡുകളുടെ പ്രത്യേക ഭംഗിയാണ് അതിൻ്റെ മാർക്കിങ്. ഇതിപ്പോൾ മറ്റേ നമ്മൾ നേരത്തെ കണ്ട ലുട്ടിനോ ഒപ്പലൈൻ്റെ കൂടെ തന്നെ ഉള്ള വേറെ ബേർഡ് രണ്ട് ലുട്ടിനോ ഫിഷർ ഒപ്പലൈനുണ്ട് ഈ പ്രായത്തിലുള്ള. അപ്പം അതിൻ്റെ ഫെദർ എടുക്കണം. പിന്നെ ഇപ്പോൾ ഇവരുടെയൊക്കെ എല്ലാം എടുത്ത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ വേറെ സെപ്പറേറ്റ് കേജിലായിട്ടുള്ളത്. അതിനുശേഷം പിന്നെ അവരുടെ നമ്മുടെ ഏവിയറിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ബേർഡുകളാണ്. ജസ്റ്റ് ഒന്ന് ബേർഡുകളെ കുറിച്ച് കാണാനും അതിൻ്റെ മാർക്കിംഗ് ഒക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടൊരു വീഡിയോസ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് DNA നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ച് നമ്മൾ DNA ചെയ്ത് ഡിഫറെൻറ്റ് ലൈനേജിൽ നിന്ന് ബേർഡുകളെ സെറ്റ് ചെയ്യണം. സെയിം പേരൻസിൻ്റെ ചിക്സുകൾ നമ്മൾ സെറ്റ് ചെയ്യരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളത് വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിൻ്റെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം ഇതേപോലത്തെ നല്ല വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ.